ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ഗോതമ്പ് പൊടി വെച്ച് എങ്ങനെ ഒരു സ്വീറ്റ് പാൽക്കോവ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനായി ഞാനൊരു ജാറിലേക്ക് നമുക്ക് 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പഞ്ചസാര ഒന്നിച്ച് തന്നെ ഒരു 5 ഏലക്കായ് കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ പഞ്ചസാര ഒന്നിച്ച് തന്നെ നമുക്ക് ഏലക്കായ് കൂടി പൊടിച്ചെടുക്കാം. ഇനി ഒരു പാനിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് നന്നായി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായി ഒന്ന് വറുത്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ പച്ചമണമൊക്കെ വരും, കഴിക്കാനും ടേസ്റ്റ് ഉണ്ടാകില്ല. നന്നായി ഇത് വറുത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു മണമൊക്കെ വരും. ആ വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് 1/2 കപ്പ് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നല്ല പശു നെയ്യാണിത്. ഇതും പശു നെയ്യിലിട്ട് നന്നായി ഇതൊന്ന് മിക്സ് ആക്കി എടുക്കുക. ഈ പശു നെയ്യിലിട്ടതിന് ശേഷം, ഈ നെയ്യ് ഒഴിച്ചതിന് ശേഷം ഇത് നന്നായി ഈ നെയ്യിലിട്ടിട്ട് ഒന്ന് വെന്ത് കിട്ടണം. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ടൈറ്റ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടി പശു നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇതിൽ വേറെ എണ്ണയൊന്നും ഉപയോഗിക്കാൻ പാടില്ല. പശു നെയ്യാണ് ഏറ്റവും നല്ല ടേസ്റ്റ്. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ കൂടി പശു നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ബ്രൗൺ കളർ ആകും. ആ ബ്രൗൺ കളർ ആകുന്നത് വരെ ഇത് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തീ ഓഫ് ചെയ്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിനൊന്ന് നന്നായി തണിയണം. നല്ലോണം തണിഞ്ഞതിന് ശേഷം മാത്രമേ ഇത് നമുക്ക് മറ്റ് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കാൻ പറ്റൂ. ഇതിപ്പോൾ നന്നായി തണിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച പഞ്ചസാര കുറേശ്ശെയായി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക, മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി തണിഞ്ഞതിന് ശേഷം മാത്രമേ പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ മൊത്തം ഒരു അലിഞ്ഞ പോലെയാകും. അതുകൊണ്ട് കുറേശ്ശെ മാത്രമേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. നന്നായി തണിഞ്ഞതിന് ശേഷം മാത്രമേ പഞ്ചസാര കുറേശ്ശെ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അരക്കപ്പ് പഞ്ചസാര പൊടിച്ചെടുത്തത് ഒരു 3/4 കപ്പോളം ഉണ്ടായിരിക്കും. പൊടിച്ചെടുത്ത പഞ്ചസാര അത് ഫുള്ളായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി 1 ടീസ്പൂണ് ഇതിലേക്ക് കുറച്ച് പശു നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുക. അത് കുറച്ചൊരു ടൈറ്റ് അനുഭവപ്പെട്ടുകൊണ്ട് മാത്രമാണ് ഞാൻ കുറച്ചുകൂടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് പാൽപ്പൊടി കൂടി ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. 1/4 കപ്പ് പാൽപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്തെങ്കിലും ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇപ്പോൾ ഇവിടെ പിസ്തേൻ്റെ ഇതാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിസ്ത ഒന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുത്തതാണ്. നന്നായി കൈവച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
ഇഷ്ടമുള്ള ഷേപ്പാക്കി കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ട്രേയിലേക്ക് ബട്ടർ പേപ്പർ വിരിച്ച് ഇതിലേക്കാണ് മാറ്റി കൊടുക്കുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് പിസ്തേൻ്റെ ക്രഷ് ചെയ്ത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഡിസൈനിന് വേണ്ടി ഇട്ട് കൊടുത്തതാണത്. ഇതൊരു 5 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഒന്ന് ഇതുപോലെ മുറിച്ച് കൊടുക്കണം. അല്ലെങ്കിൽ ഇത് നന്നായി തണുത്തതിന് ശേഷം മുറിക്കാൻ പറ്റൂല, പൊട്ടിപ്പോകും. അപ്പോൾ ഒരു 5 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം പുറത്തെടുത്ത് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു 1/4 മണിക്കൂർ കൂടി ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ചെറിയ ചെറിയ ഈ പീസൊക്കെ നമുക്കൊന്ന് അടർത്തി മാറ്റിയെടുക്കാൻ പറ്റും. ഇതിപ്പം അരമണിക്കൂറോളം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. സെറ്റായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.